മനുഷ്യർക്ക് പരീക്ഷണങ്ങൾ നൽകുന്ന ഭാഗം പറഞ്ഞിട്ട് അവിടെ അല്ലാഹു പറയുന്നു, ഫലൗല ഇദ് ജാഅഹും ബഅ്സുനാ തദറഉ. മനുഷ്യർക്ക് പ്രളയവും ദുരിതങ്ങളും ഉണ്ടായപ്പോ, ഉരുൾപൊട്ടലുകളും ഭൂമി പിളരലും ഉണ്ടായപ്പോ, ദുരന്തങ്ങൾ ഉണ്ടായപ്പോ, മനുഷ്യർ വെള്ളപ്പൊക്കത്തിലായപ്പോ, ഫലൗല ഇദ് ജാഅഹും ബഅ്സുനാ തദറഉ, അല്ലാഹുവിലേക്ക് താണക്കേണ് മനുഷ്യൻ നിസ്സാരനായിട്ട് സർവേശ്വരനായ സർത്താവിന്റെ മുമ്പിൽ തലകുനിക്കുകയും അല്ലാഹുവിനോട് മാപ്പിരക്കുകയും പ്രസ്താവായ തമ്പുരാനോട് പൊരുത്തം ചോദിക്കുകയും ചെയ്ത് മനുഷ്യർ അല്ലാഹുവിലേക്ക് തിരിഞ്ഞു നടക്കേണ്ട നിന്നു പകരം വസയ്യന ലഹുമുശ് ശൈത്താനു മാ കാനൂ യഅമലൂൻ, അവർ ചെയ്യുന്ന തിന്മകൾ അവർ വീണ്ടും ആവർത്തിക്കുകയാണല്ലോ ഉണ്ടായത്, അവർ തിന്മകളിലേക്കാണല്ലോ വീണ്ടും തിരിച്ചുപോയത്, എന്തേ അവർ പാഠം പഠിക്കാതിരുന്നത് എന്ന് അല്ലാഹു ചോദിക്കുന്നു. എന്നിട്ടെന്താ അല്ലാഹുവിന്റെ മറുപടി? ഏതൊന്ന് ഓർമ്മപ്പെടുത്താനായിരുന്നുവോ അല്ലാഹു പരീക്ഷണം നൽകിയത് അതവരെ മറന്നപ്പോ, ഈ പ്രപഞ്ചത്തിലെ എല്ലാ സുഖങ്ങളുടെയും കവാടങ്ങൾ മനുഷ്യർക്ക് നാം തുറന്നുകൊടുത്തു. അല്ലാഹു പരീക്ഷണങ്ങൾ നൽകി എന്ന് പറയുന്നു. എന്തിന്? അല്ലാഹുലേക്ക് തിരിഞ്ഞു നടക്കാൻ. ആ പരീക്ഷണങ്ങൾ ഉണ്ടായപ്പോ നിങ്ങൾ എന്തേ അല്ലാഹുലേക്ക് തിരിഞ്ഞു നടക്കാതിരുന്നത്? അങ്ങനെ നടക്കാതിരുന്നപ്പോ അല്ലാഹു വീണ്ടും ചെയ്തത് അവർക്ക് പരീക്ഷണം കൊടുക്കുകയല്ല, എല്ലാ സുഖങ്ങളുടെയും വാതിലുകൾ അല്ലാഹു തുറന്നുകൊടുത്തു, എല്ലാ സുഖങ്ങളുടെയും കവാടങ്ങൾ അല്ലാഹു തുറന്നുകൊടുത്തു. ഫലമ്മാ നസൂമാ ദുക്കിറൂബി ഫതഹനാ അലൈഹിം അബ്വാബ കുല്ലി ഷൈഇൻ ഹത്താ ഇദാ ഫരിഹു ബിമാ ഊതു അഖദ്നാഹും ബഗ്തതൻ ഫഇദാഹും മുബ്ലിസൂൻ. മനുഷ്യരങ്ങനെ അല്ലാഹുവിനെ മതിമറന്ന് ജീവിക്കുമ്പോ അല്ലാഹു എല്ലാ സുഖങ്ങളുടെയും കവാടങ്ങൾ അവർക്ക് മീത് തുറന്നുകൊടുത്തു. എന്താ വേണ്ടത്, എന്താവശ്യമുണ്ടോ, എല്ലാ തിന്മകൾക്കും ആവശ്യമായ സാഹചര്യങ്ങൾ മനുഷ്യന്റെ മുമ്പിൽ, ആണിന്റെയും പെണ്ണിന്റെയും മുമ്പിൽ തുറന്നുകൊടുക്കുന്നു. അങ്ങനെ മനുഷ്യൻ അല്ലാഹുവിലേക്ക് തിരിഞ്ഞു നടക്കാതിരുന്നപ്പോൾ അല്ലാഹു സുഖങ്ങൾ കൊടുത്തു പരീക്ഷിച്ചു. എന്നിട്ടെന്താ പറയുന്നത്? ഫഅഖദ്നാഹും ബഗ്തതൻ ഫഇദാഹും മുബ്ലിസൂൻ. സുഖലോലുപരായി ജീവിക്കുന്ന ആ ജനതയെ വളരെ പെട്ടെന്ന് ഞാൻ പിടികൂടുകയാണുണ്ടായത്. വളരെ പെട്ടെന്ന് അല്ലാഹു പിടിച്ചു. എങ്ങനെ? പരീക്ഷണങ്ങൾ നൽകി അല്ലാഹുവിലേക്ക് തിരിയാൻ പറഞ്ഞപ്പോ തിരിഞ്ഞു നടക്കാതിരുന്നവർക്ക് പിന്നെ അല്ലാഹു രണ്ടാമതൊരു വെള്ളപ്പൊക്കമല്ല കൊടുത്തത്, പിന്നെ അല്ലാഹു അവരുടെ മുമ്പിൽ സുഖങ്ങളുടെ വാതിലുകളൊക്കെ തുറന്നുകൊടുത്തു. എല്ലാ സുഖങ്ങളും മനുഷ്യ ശരീരത്തിന് ആനന്ദിപ്പിക്കുന്ന എല്ലാ തിന്മകളുടെയും കവാടങ്ങൾ അല്ലാഹു അങ്ങ് തുറന്നുകൊടുത്തു. മനുഷ്യരങ്ങ് യഥേഷ്ടം വാരി പുണർന്നപ്പോ പെട്ടെന്ന് അല്ലാഹു അവരെ പിടിക്കുകയാണുണ്ടായത്. ഫഇദാഹും മുബ്ലിസൂൻ, അവരല്ലാഹുവിന്റെ ശിക്ഷയിൽ നിന്ന് പിന്നെ രക്ഷപ്പെട്ടു ഓടാൻ സാധിച്ചില്ല. അല്ലാഹു അവന്റെ കാവൽ നൽകട്ടെ, അല്ലാഹു അവന്റെ കാവൽ നൽകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വതആല അല്ലാഹുവിലേക്ക് കൊടുക്കുകയും പശ്ചാത്തപിക്കുകയും തൗബ ചെയ്യുകയും ചെയ്ത് അല്ലാഹുവിന്റെ പുണ്യവും അവന്റെ മഗ്ഫിറത്തും ലഭിക്കുന്ന ഭാഗ്യവാന്മാരിൽ അല്ലാഹുവേ നീ ഞങ്ങളെ, മാതാപിതാക്കളെ, ബന്ധുമിത്രാദികൾ ദുആ കൊണ്ട് വസീത്ത് ചെയ്തവരെ, മുഴുവൻ ആളുകളെയും നീ ഉൾപ്പെടുത്തേണമേ തമ്പുരാനേ. ആമീൻ യാ റബ്ബൽ ആലമീൻ.